ബ്ലാക്ക് ഹോൾസ് അഥവാ തമോകൃതങ്ങൾ ഒരിക്കൽ വീണാൽ പിന്നെ തിരിച്ചുവരവില്ല, പ്രകാശത്തിന് പോലും. എന്തുകൊണ്ടാണിത്? എങ്ങനെയാണ് ഒരു ബ്ലാക്ക് ഹോൾ ഉണ്ടാകുന്നത്? ബ്ലാക്ക് ഹോളിനെ കുറിച്ച് അറിയണമെങ്കിൽ ഒരു നക്ഷത്രത്തിൻ്റെ പിറവിയെക്കുറിച്ച് അറിയണം. ഭീമാകാരമായ ഒരു മേഘമായിരുന്നു നമ്മുടെ പ്രപഞ്ചം. ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് കാരണം ഇവയെല്ലാം അടുത്തടുത്ത് വരാൻ തുടങ്ങി. അങ്ങനെ ഇതിന് നടുവിലെ ചൂട് ഒരു പരിധിവിട്ട് ഉയർന്നപ്പോൾ അതിനുള്ളിൽ ഹൈഡ്രജൻ കൂടിച്ചേർന്ന് ഹീലിയം ആകാൻ തുടങ്ങി. ഇതിൻ്റെ ഫലമായി ഉണ്ടായ ചൂട് ഇതിനെ ഇനിയും ചുരുങ്ങാതെ സ്റ്റേബിൾ ആക്കി നിർത്തി. അങ്ങനെ ഒരു നക്ഷത്രം ജനിച്ചു. ഇങ്ങനെ ഇത് കോടിക്കണക്കിന് വർഷങ്ങൾ ജീവിക്കുന്നു. അപ്പോൾ പതിയെ ഇതിൻ്റെ ഇന്ധനമായ ഹൈഡ്രജൻ തീർന്നുണ്ടാകും. അങ്ങനെ വീണ്ടും ആ നക്ഷത്രം ചുരുങ്ങാൻ തുടങ്ങും. അതിൻ്റെ ഫലമായി നക്ഷത്രത്തിനുള്ളിലെ ചൂട് ക്രമാതീതമായി വർദ്ധിക്കുകയും ഹീലിയം ഫ്യൂസ് ചെയ്ത് കാർബൺ അയൺ പോലുള്ള ഹെവി എലിമെൻറ്റ്സ് ഉണ്ടാവുകയും ചെയ്യുന്നു. ഇവയുണ്ടാകുമ്പോൾ പുറത്തുവിടുന്ന ഊർജ്ജം ചെറുതായതിനാൽ നക്ഷത്രത്തിന് അധിക നേരം പിടിച്ചു നിൽക്കാൻ കഴിയില്ല. അപ്പോൾ എന്ത് സംഭവിക്കും? ഇത് ഒരു ചെറിയ നക്ഷത്രമാണെങ്കിൽ അതിൻ്റെ ഉൾഭാഗം അമർന്ന് ഒരു വൈറ്റ് ഡ്വാർഫോ റെഡ് ഡ്വാർഫോ മറ്റോ ആകും. പുറംഭാഗം ഒരു സൂപ്പർനോവ എക്സ്പ്ലോഷനിലൂടെ ചിതറിപ്പോകുന്നു. അങ്ങനെയാണ് നക്ഷത്രത്തിനകത്തുള്ള ഹെവി എലിമെൻറ്റ്സ് ഭൂമിയിലൂടെ നമ്മളിലേക്ക് എത്തിയത്, നാം സൂര്യനിൽ നിന്നുണ്ടായതാണ്. ഇനി ഇതിനു പകരം ഒരു വലിയ നക്ഷത്രമായിരുന്നെങ്കിലോ? മാസ് ഒരു പരിധിയിൽ കൂടുതലാണെങ്കിൽ ഒരു ശക്തിക്കും അത് ചുരുങ്ങുന്നതിൽ നിന്ന് തടയാൻ കഴിയില്ല. അത് ഒരു ബ്ലാക്ക് ഹോളായി മാറുന്നു. ഒരു വലിയ നക്ഷത്രം ഒരു പോയിന്റിലേക്ക് ചുരുങ്ങുന്നു. അതിനാൽ ഇതിൻ്റെ ഡെൻസിറ്റി അനന്തമാണ്. പക്ഷേ മാസ് അനന്തമല്ല. സത്യത്തിൽ മാസിന് വ്യത്യാസം വരുന്നില്ല. അതുകൊണ്ട് നമ്മുടെ സൂര്യൻ ഒരു ബ്ലാക്ക് ഹോളായി മാറിയാലും ഭൂമിയും മറ്റു ഗ്രഹങ്ങളും അതുപോലെ തന്നെ കറങ്ങിക്കൊണ്ടിരിക്കും. പക്ഷേ അതിൽ നമ്മളുണ്ടാവില്ലെന്ന് മാത്രം. കാരണം ബ്ലാക്ക് ഹോൾസ് റേഡിയേഷൻ ലിമിറ്റ് ചെയ്യുന്നില്ലല്ലോ. അതിനാൽ ഭൂമിയിലെ താപനില ഭയാനകമായി കുറയും. മാത്രമല്ല വെളിച്ചവും ഉണ്ടാകില്ല. അതിനാൽ ഫോട്ടോസിന്തസിസ് നടക്കാത്തത് കൊണ്ട് ചെടികളും അവയെ ആശ്രയിച്ചു കഴിയുന്ന നമ്മളും ഇല്ലാതാകും. പക്ഷേ പേടിക്കേണ്ട, സൂര്യനെ ബ്ലാക്ക് ഹോൾ ആകാനുള്ള മാസൊന്നുമില്ല. അതുമല്ല, സൂര്യൻ്റെ ഇന്ധനം അടുത്തൊന്നും തീരുകയുമില്ല. ഇനി ഈ ബ്ലാക്ക് ഹോളിൽ ഒരാൾ പെട്ടാലോ? അയാളുടെ കഥ കഴിഞ്ഞത് തന്നെ. സത്യത്തിൽ അയാളുടെ സമയം അവസാനിക്കുന്നു. അതെ, ഒരു ബ്ലാക്ക് ഹോളിനുള്ളിൽ സമയം നിശ്ചലമാകുന്നു.